ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ചെറിയൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരാവുന്ന ചെറിയ റൂമിൻ്റെ അതിൻ്റെ സ്വിച്ച് ബോർഡ് പൊസിഷൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ആദ്യമേ തന്നെ നോക്കുക, ചെറിയൊരു റൂമാണ്. അതായത് നമുക്ക് ചെറിയൊരു അത്യാവശ്യം വരുന്ന എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള റൂമാണ്. ആദ്യമേ തരുന്ന എൻട്രൻസ് ആണ് വരുന്നത്. എൻട്രൻസിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്വിച്ച് ബോർഡ് താഴെ നിന്ന് ഫ്ലോർ ലെവലിൽ നിന്ന് 130 സെൻറ്റിമീറ്റർ അതിൻ്റെ അടിവശം വരാവുന്ന രീതിയിലാണ്. ഒരു 8 മോഡ്യൂളിൻ്റെ ബോക്സാണ് കൊടുത്തിരിക്കുന്നത്, സ്വിച്ച് ബോർഡ് കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കട്ടിലിൻ്റെ പൊസിഷൻ നമ്മൾ തീരുമാനിക്കണം. ആദ്യമേ തന്നെ കട്ടിലിൻ്റെ പൊസിഷൻ നമ്മൾ ഇവിടെ ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വൺ സൈഡ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വൺ സൈഡ് കൊടുക്കാനുള്ള സ്ഥലം മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 2 സ്വിച്ച് ബോർഡുകളാണ് കട്ടിലിൻ്റെ മുകളിലായിട്ട് വരാവുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. കാരണം കട്ടിൽ ചേർത്തിട്ട് കഴിയുമ്പോൾ നമുക്ക് സ്വിച്ച് ബോർഡ് മറിഞ്ഞു പോകരുത്. അപ്പോൾ മുകളിൽ കൊടുക്കാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. ഏകദേശം 90 സെൻറ്റിമീറ്റർ ആണ് താഴെ നിന്ന് ഫ്ലോർ ലെവലിൽ നിന്നും അതിൻ്റെ അടിവശം, അതായത് താഴെ നിന്ന് ഫ്ലോർ ലെവലിൽ നിന്നും സ്വിച്ച് ബോർഡിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് 90 സെൻറ്റിമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു 8 മോഡ്യൂളിൻ്റെ സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്, ഒരു 4 മോഡ്യൂളിൻ്റെ സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. 2 2-way സ്വിച്ച്, റെഗുലേറ്റർ, അതുപോലെ തന്നെ മാസ്റ്റർ കൺട്രോളിങ്, ഒരു പിക്ചർ ലാമ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ACയുടെ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു സ്വിച്ച് പ്ലഗിങ്ങിൻ്റെ എല്ലാം കൂടിയിട്ട് വരുന്നത് നമുക്കൊരു 4 മോഡ്യൂളിൻ്റെ പ്ലേറ്റും ബോക്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 8 മോഡ്യൂളിൻ്റെയും കൊടുത്തിട്ടുണ്ട്. ഇനി സീലിംഗ് കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നിരിക്കും, അതിന് വേണ്ടിയുള്ള ഓപ്ഷൻ കൂടി നമ്മൾ അഡ്വാൻസായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾ ഈ ഏരിയയിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു എക്സ്ട്രാ പ്ലഗ് ആണ്. കാരണം എക്സ്ട്രാ പ്ലഗ് എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സിസ്റ്റം കാര്യങ്ങളോ മൊബൈലോ കാര്യങ്ങളോ സിസ്റ്റം കാര്യങ്ങൾ, ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ കുട്ടികൾ പഠിക്കുന്ന ഏരിയകളിൽ സ്റ്റഡി ടേബിൾ കാര്യങ്ങളൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഒരു സ്വിച്ച് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു 6 മോഡ്യൂളിൻ്റെ സ്വിച്ച് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിവശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൈറ്റിൻ്റെ അളവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 110 സെൻറ്റിമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. താഴെ നിന്ന് 110 സെൻറ്റിമീറ്റർ കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന 2 ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് പോകുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു സാധാ ഒരു ബൾബിനും വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ഥലത്ത് തന്നെ നമ്മൾ ഒരു എക്സോസ്റ്റിൻ്റെ ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് റൂമിൽ ഒരു എക്സോസ്റ്റ് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ചൂട് കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. പിന്നെ സീലിംഗ് ലൈറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ കൺസീൽ ചെയ്യുന്ന ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ലൈറ്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോകുന്ന ഏരിയയിൽ തന്നെ ഒരു 4x4 PVC വെച്ചതിന് ശേഷം ജംഗ്ഷനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ട്യൂബ് സെറ്റ് കൊടുക്കാവുന്ന ഓപ്ഷനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബാത്റൂമാണ്. അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബാത്റൂം എന്ന് കാണുന്ന പോലെ തന്നെ ചെറിയ ബാത്റൂം ആണെങ്കിലും അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്, മുകളിൽ സീലിംഗ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മെയിനായിട്ട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നുണ്ട്, അതുപോലെ തന്നെ കൺസീൽഡ് ഫ്ലഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 നമ്മൾ മിക്സഡ് ടാപ്പിനുള്ള ഓപ്ഷൻ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സീലിങ്ങിന് വേണ്ടിയിട്ട് 2 നമ്മുടെ റൂമിൽ കൊടുത്തിരിക്കുന്ന അതേ ലൈറ്റ്സ് തന്നെയാണ് നമ്മൾ ബാത്റൂമിൻ്റെ അകത്തും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റൂം ചെറുതാണെന്ന് വിചാരിക്കേണ്ട, ഓൾറെഡി നമ്മുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് നമുക്ക് റൂം ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. റൂമിൽ എല്ലാ സംവിധാനങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഒരു ഐഡിയ പരമായിട്ട് നമുക്ക് അലൈൻ ചെയ്ത് റൂമിൽ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെറിയ റൂമിൽ തന്നെ എല്ലാം കൊള്ളിക്കാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, ഷെയർ ചെയ്യാൻ മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ. ഓക്കെ.